നമ്മുടെ നാട്ടിൽ ഇറച്ചിക്കോഴി കഴിക്കുന്നവർ ധാരാളം പേരുണ്ട്. എന്നാൽ ഇന്ന് കോഴി ഇറച്ചി കഴിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്കാണ് നമ്മുടെ നാട് എത്തിയിരിക്കുന്നത്. കോഴി ഫാമുകളിൽ കോഴിയുടെ ഉൽപ്പാദനം നടക്കുന്നില്ല എന്നുള്ളതാണ് പറയുന്നത്. എങ്കിൽ കൂടെയും ലോബിയിങ്ങിൻ്റെയൊക്കെ ഇടപെടലുകൾ മൂലം ഇന്ന് ഇറച്ചിക്കോഴിക്ക് ഏകദേശം 60 രൂപയോളം ഒറ്റ അടിക്ക് കൂടിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് ഈ പെരുന്നാൾ കാലയളവിൽ, പ്രത്യേകിച്ച് വലിയ പെരുന്നാളിൻ്റെ ദിനങ്ങളാണ് ഈ ദിനങ്ങളിൽ, ജനങ്ങൾ കോഴിയിറച്ചി വാങ്ങുവാനായിട്ട് വളരെയധികം ബുദ്ധിമുട്ടുന്നു. കച്ചവടക്കാരുടെയും നാട്ടുകാരുടെയും ഒക്കെ പ്രതികരണങ്ങളിലേക്ക് ചെല്ലാം. ഈ നാളുകളായിട്ട് അടുത്തിടെയായിട്ട് കോഴിയുടെ വില ക്രമാതീതമായിട്ട് വർദ്ധിച്ചു കഴിഞ്ഞാൽ കോഴിയുടെ കച്ചവടം ഭയങ്കരമായിട്ട് കുറഞ്ഞിരിക്കുന്ന അവസ്ഥയാണ്. ഈ മുസ്ലിംസിൻ്റെ പെരുന്നാളിൻ്റെ അവസ്ഥയിൽ പോലും കോഴിക്കച്ചവടം ഭയങ്കരമായിട്ടും കുറഞ്ഞു എന്നുള്ളതാണ് വാസ്തവം. 2 ആഴ്ച മുൻപ് വരെ 100 താഴെ ഇരുന്ന കോഴിയുടെ വിലയാണ് ഒറ്റയടിക്ക് 60 രൂപയോളം കൂടി 160 രൂപയോളം വന്നു നിൽക്കുന്ന അവസ്ഥയിലേക്ക് വന്നത്. ഇപ്പോൾ നമ്മൾക്ക് ഡെയിലി എന്ന് പറഞ്ഞാൽ ഒരു 30-40 കിലോനെങ്കിലും പോയിരുന്ന സ്ഥാനത്ത് ഇപ്പോൾ ഒരു 4-5 കോഴികൾ ഒരു ഡെയിലിയിൽ പോകുന്ന അവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. സാധാരണക്കാരെ കൊണ്ടിട്ട് ഒരു കോഴി വാങ്ങിക്കാൻ പറ്റാത്ത വില കൂടിയിരിക്കുന്ന കൊണ്ടിട്ട് വാങ്ങാൻ പറ്റാത്ത അവസ്ഥയിൽ വന്നു നിന്നിരിക്കുകയാണ് കോഴിയുടെ വില. പൊതുവേ കുഞ്ഞുങ്ങൾ ഇടുന്നത് കുറഞ്ഞെന്നുള്ളതാണ് എല്ലാവരും പറയുന്നത്. എന്ന് വെച്ചാൽ ഈ ഓരോ ലോക്ക്ഡൗൺ വരുന്ന ഇതനുസരിച്ച് ഫാമുകളിൽ കുഞ്ഞുങ്ങളിട്ട് അത് വലുതായി വരുമ്പോൾ അവർക്ക് യഥാർത്ഥ വില കിട്ടുന്നില്ല. അതുകൊണ്ട് ഒരുമാതിരിപ്പെട്ട ഫാമുകളെല്ലാം കുഞ്ഞുങ്ങളിടാതെ നിർത്തിയിട്ടിരിക്കുകയാണ്. കുഞ്ഞുങ്ങളുടെ കുറവ് കൊണ്ടാണ് ഈ ഇത്രയൊക്കെ വില കൂടുന്നത്. പിന്നെ എന്ന് വെച്ചാൽ ഇത് മെയിനായിട്ട് തമിഴ്നാട്ടിൽ നിന്നാണ് കുഞ്ഞുങ്ങളെ വരുന്നത്. നമ്മളുടെ ഇവിടുത്തെ കറണ്ട് കാശ് ഇതുകൊണ്ട് ഇൻക്യുബുലേറ്റർ ഇവിടെ കൂടുതലായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നില്ല. അവിടെ നിന്ന് വരുന്ന കുഞ്ഞുങ്ങൾക്ക് അവർക്ക് അറിയാൻ പറ്റും ഇവിടെ എന്തോരം പോകുന്നുണ്ടെന്ന്. അതനുസരിച്ച് ഇവിടെ കുഞ്ഞുങ്ങൾ വലുതാകുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായി അവരവിടെ വില കുറച്ച് കളയും. അന്നേരം ഇവിടെയുള്ള ഫാമുകളിൽ നേരെ എല്ലാവരും നിർത്തി കളയുമ്പോഴാണ് അവിടെ നിന്ന് പിന്നെ അവർ കുഞ്ഞുങ്ങൾ അവർ കൂടുതലിട്ട് അവർ വിരിയിച്ച് വിടുന്നത്. അന്നേരം ആ വരുന്നതിന് അവർ പിന്നെ വില കൂട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഞങ്ങൾക്ക് സെയിൽ ഭയങ്കരമായിട്ട് കുറയും. നമുക്ക് വില എത്ര കുറയുന്നതനുസരിച്ച് നമുക്ക് സെയിൽ കൂടും. പക്ഷേ ഫാമുകളിൽ ഇത് കൂടുതലായിട്ട് ഉൽപ്പാദിപ്പിക്കാൻ പറ്റിയെങ്കിൽ മാത്രമേ അവർക്കിത് വില കുറച്ച് നമുക്ക് തരാൻ പറ്റുകയുള്ളൂ. ആ പെരുന്നാളായിട്ട് ഞങ്ങൾ സാധാരണ 2 എണ്ണം വാങ്ങിക്കുന്ന സ്ഥാനത്ത് ഇപ്പോൾ ലോക്ക്ഡൗണും കാര്യങ്ങളൊക്കെ ഇടിപ്പോൾ ആർക്കും പണിയൊന്നും ഇല്ലല്ലോ. അപ്പോൾ അത് സംബന്ധിച്ച് ഇപ്പോൾ ഓരോന്നൊക്കെ കുറച്ചേ വാങ്ങിക്കുന്നുള്ളൂ. റേറ്റും കാര്യങ്ങളും കൂടുതലായതുകൊണ്ട് വർക്കും കാര്യങ്ങളൊക്കെ മൊത്തത്തിൽ കുറവാണ്. അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഫുഡിൻ്റെ കാര്യത്തിലും വില കൂടുമ്പോഴും നമുക്കൊരു ബുദ്ധിമുട്ടാണത്. കോഴിയിറച്ചിയുടെ വില അനിയന്ത്രിതമായിട്ട് കൂടിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ ഇന്ന് ജനങ്ങൾക്ക് അത് വാങ്ങുവാനായിട്ടുള്ള ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ രംഗത്തുള്ള കച്ചവടക്കാരും അവരുടെ ജോലിക്കാരെയൊക്കെ നിർത്തിക്കൊണ്ടാണ് അവർ കച്ചവടം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ കച്ചവട രംഗത്തുള്ളവരും വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ്. ഇതിനൊരു മാറ്റമുണ്ടാകണം. കോഴിക്ക് വില കുറയണം. അതോടൊപ്പം തന്നെ നാട്ടുകാർക്ക് കുറഞ്ഞ വിലയിൽ ഇത് ലഭിക്കുവാനായിട്ടുള്ള സാഹചര്യം ഉണ്ടാകണം. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. കൊച്ചിയിൽ നിന്നും ലൈഫ് കൊച്ചി റിപ്പോർട്ടർ റിജൻ ഡബല്ലോ.